हाय फ्रेंड्स वेलकम टू सजीव्स टेस्ट लैंड एल सजीव्स टेस्ट लैंड स्वागत इन या वाले हेल्ती आईटर नाडन रेसीपी यानि का वाले सॉफ्ट पंजीपोले सॉफ्ट नाडन दोश अद कह वाले टेस्टी आईटे तिक् ग्रेवियोड़ कूड़िया कड़ल कड़ी का अब ई दोश अब कड़ल प्रत्येक रीतील तैयारी अब इतना तैयारी कंटे अब नमुक दोश उम्मीद रू कप पचरी आवश्यक या रेशन पचरी ऐचरी वे नमुक एड़क इत नोल कहुम वे वे कड़क इन या नोल कहुटेंट इन या चेकूण उलुव अब उलुव चेको नम्बे ईर दोश वाले फ्लफी आईट कम नमक कुरान आवश्यक वेलोड़क जस्ट इलाको उलुव तावरा वेटीट कल नुम तेज वन इनिदर अंज मणिकूर तोटर आर मणिकूर् वे नमक कुदर्ती इन नमुक आवश्यक और कप अविल अब या वे अविलानी ना कनम कुटल एड़कूड़ी ना अब वे कलर कटी कुछ नम्बे दोश कलर मारूँ अत्रु अब वे अविलेड़ाणी ना वे कलर नमुक दोश कुरान आवश्यक वे नमुकोड़ी कुरान माम इं कल नाम अरी नाईट कुतर् कटीटेंगे इन इला वे नमक उड़क इन या मिक्स जाटकें अब या मुवन इटक इन नुदर्ती वचल नमक चेत इन आवश्यक तेग अब मु तेग या अब कपिले नोको और कप करक्टाइन अब ते दोश तैयारी अब ते कुछ कूड़ी कुल कु नमुक वे रू कप पचरी इत या चेक नमक अरकान आवश्यक वेमात्र आदमीकोड़क अब वे आदमी अब ना फैन अरुटानु बुद्धिमुटी अब कुछ वे चेर्ति आदमी आवश्यक वे चेर्ति नोल ना फैन पेस्ट अरचना पे इोले नाईट अरच ना फैन ते अर कटीटेंगे तर अर कटीटेंगे इन नमक वे पात्र मैट इनी जार कहुगे कुछ वेमकू या नाईटे इलाकी एड़क अब नम्बे बैटर वे साधारण दोश तैयारी आीतील नमुक बैटर कटो आ लूसल नमुक वे कल नमुक कटे आवश्यक उप चेतक नोल इलाकी योजिपच अब नोल इलाक अब नाव नाईट फर्मेंट कटान वाले ना अब ईर लूसल नमुक कटेद इन नमक रस्टानुटी वे अब या ओवर नाइट मैं अब कुछ एट तोटर मणिकूर नाम फर्मेंटेशन मैं इन नम्बर कड़ल कैंड और अर कप कड़ल इनि कुछ वेलोड़े आदमी कहुगे अब अगर कैडेल पों कम इन कुरान आवश्यक वेलोड़े नमुक മാറ്റിവെക്കാം അപ്പോൾ രാവിലത്തേക്കാണ് അപ്പോൾ ഞാൻ രാത്രിയിൽ കുതിർത്തി എടുക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് കുതിർന്നു കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇനി ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പെഷ്യൽ രീതിയിലാണ് ഇന്ന് അപ്പോൾ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ഞാൻ ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് അത് വളരെ നല്ലതാണ് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇനി അതിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ഒരു നാല് വിസിലൊക്കെ വരുന്നത് വരെയൊക്കെ വേവിക്കാവുന്നതാണ് അപ്പോൾ കടല നല്ല സോഫ്റ്റായി കിട്ടും ഇനി നമ്മുടെ മാവിരിക്കുന്നത് എങ്ങനെയാണ് എന്നൊന്ന് കണ്ടിട്ട് വരാം കണ്ടില്ലേ നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് നല്ല സൂപ്പർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അപ്പോൾ കുറച്ചൊരു തിക്കായ രീതിയിൽ നമുക്ക് ആദ്യം ഒന്ന് തോന്നും അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടിയൊക്കെ ചേർക്കാവുന്നതാണ് കുറച്ച് കട്ടിയായിട്ടൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കണ്ടില്ലേ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ ഇതിപ്പോൾ നല്ല കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ലൂസിലാണ് നമുക്ക്
കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ഓരോ തവി മാവ് വീതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അതിൽ നിറയെ ഇങ്ങനെ ഹോൾസ് ഒക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ഈ ദോശ കുറച്ചൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് പരത്തിയെടുക്കുന്നില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ നിറയെ ഹോൾസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വയ്ക്കാം. ഒരു അല്പസമയം മാത്രം മൂടി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഞാനിത് മറിച്ചിടുന്നില്ല, മറിച്ചിടാതെയാണ് ഈ ദോശ തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ആവശ്യത്തിന് തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലല്ല ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു തവി മാവ് വീതം ഒഴിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഉഴുന്നൊന്നും ചേർക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്പോഞ്ച് പോലെ നല്ല പഞ്ഞു പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ ഇതുപോലെ നിറയെ ഹോൾസുകളൊക്കെ വന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടും. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂണ് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സവോളയുടെ പകുതി വളരെ ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറിയ തക്കാളി നമുക്കിതിലേക്ക് ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആ സവോള അതുപോലെ തന്നെ ആ തക്കാളിയൊക്കെ കുറച്ചൊന്ന് വഴന്ന് വരണം, നല്ല സോഫ്റ്റായി കിട്ടണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് ചിക്കൻ മസാല, 1 ടീസ്പൂണ് ഗരം മസാല. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ മസാലയുടെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്നതുവരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ കടലയും അതുപോലെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു തവി, ചെറിയൊരു തവി കടല ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ബാക്കി ഇതിലേക്ക് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ആ മസാലയൊക്കെ ഒന്ന് അലിഞ്ഞു വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച കടല ഇതിലേക്ക് ഒരു മിക്സഡ് ജാറിലേക്ക് ചേർത്തിട്ട് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കടല അരച്ചത് ഇതിൽ നന്നായിട്ടൊന്ന് അലിയുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ചേർത്തിരിക്കുന്ന ഈ കിഴങ്ങുണ്ടല്ലോ അത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ കടല വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിതിൽ ഉപ്പ് വീണ്ടും ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി കുറച്ചൊന്ന് കുറുകുന്നത് വരെ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ ഈ കിഴങ്ങ് ചേർക്കുന്നത് കൊണ്ട് നമുക്കൊരു പ്രത്യേക ടേസ്റ്റും കിട്ടും. മാത്രമല്ല തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു തിക്കായിട്ട് വരാനും അത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കറി കിട്ടേണ്ടത് കേട്ടോ. കണ്ടില്ലേ വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കടലക്കറിയാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഉഴുന്നൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ സൂപ്പർ ടേസ്റ്റി റെസിപ്പി ആയിട്ട് കാണാം. ഓക്കെ, താങ്ക് യു, ബൈ.